السلام عليكم ورحمة الله وبركاته. بسم الله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلله فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وابتغي فيما آتاك الله الدار الآخرة ولا تنس نصيبك من الدنيا وأحسن كما أحسن الله إليك، ولا تبغ الفساد في الأرض إن الله لا يحب المفسدين. قال إنما أوتيته على علم عندي، أولم يعلم أن الله قد أهلك من قبله من القرون من هو أشد منه قوة وأكثر جمعا ولا يسأل عن ذنوبهم المجرمون. صدق الله العلي العظيم، وصدق وبلغ رسوله النبي الكريم، وصل على جميع الأنبياء وآلهم والصحابة الكرام أجمعين. إذا شئت أن تحيا سليما من الردى ودينك موفور وعرضك صين، فلا ينتقم منك اللسان بسوءة، فكلك سوءات وللناس ألسن، وعيناك إن أبدت إليك معائبا فدعها وقل يا عين للناس أعين، وعاشر بمعروف وسامح من اعتدى ودافع ولكن بالتي هي أحسن. ബഹുമാനാദരങ്ങൾ നിറഞ്ഞ പണ്ഡിതന്മാർ, മുത്തഅല്ലിമ സുഹൃത്തുക്കൾ, നാട്ടിലെ കാരണവന്മാർ, എന്റെ ശബ്ദം ശ്രമിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഉമ്മഭംഗന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒത്തുചേരൽ നാളെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ജന്നത്തുൽ നഈമിൽ ഒത്തുചേരാനുള്ള ഒരു കാരണമായി നമ്മൾ ഇന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ധാരാളം നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനും
അതനുസരിച്ച് ജീവിക്കാനും അവസാനം കാമില ഈമാനോടുകൂടെ മരിക്കാനും നമുക്കും നമ്മളെ സ്നേഹിക്കുന്ന സർവമോമിനികൾക്കും റബ്ബ് തൗഫീഖ് തന്നു അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിന് നൽകിയ നീണ്ട ഉപദേശം കഴിഞ്ഞ മാസം 3-ാം തീയതി കുറ്റിയാടി സിറാജുൽ ഹുദയിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ തുടങ്ങിയതാണ്. പ്രത്യേകിച്ച് വിഷയങ്ങളില്ലാത്ത സദസ്സുകളിൽ ആ ഹദീസിലുള്ള ഓരോ വിഷയങ്ങൾ ആസ്പദമാക്കി സംസാരിച്ച് ഹദീസ് പൂർത്തീകരിക്കാൻ 1-2 ഉപദേശങ്ങൾ കൂടി ബാക്കിയുണ്ട്. നീണ്ട ഹദീസാണ്, കഴിഞ്ഞുപോയ ഭാഗങ്ങളൊക്കെയും പലയിടങ്ങളിലായി പ്രസംഗിച്ച പ്രസംഗം യൂട്യൂബിൽ ലഭ്യമാണ്. ഇപ്പോൾ ഒരു നീണ്ട പ്രഭാഷണം നടത്താനുള്ള വേദിയല്ല. മഗ്രിബ് നിസ്കരിച്ച ഉടനെ തുടങ്ങുമെന്ന് കരുതി മഗ്രിബ് നിസ്കാരത്തിൻ്റെ സമയത്ത് തന്നെ ഏകദേശം ഞാനിവിടെ എത്തിയിരുന്നു. 9:30 ആകുമ്പോൾ പൈക്കം മണവാട്ടി ഉറൂസിലെ പരിപാടിക്ക് എത്തിച്ചേരേണ്ടത് കൊണ്ട് നീണ്ടൊരു പ്രസംഗം ഏതായാലും ഇപ്പം നടത്തുന്നില്ല. അല്ലാഹു തആല നല്ലത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും എത്തിത്തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചു കൊടുത്ത നീണ്ട ഉപദേശം, ഒരുപാട് ഉപദേശങ്ങൾ കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, വഅൻഹാക അൻ തശ്തുമ മുസ്ലിമ. മുആദ് റളിയല്ലാഹു അൻഹു, ഒരാളെയും തെറിവിളിക്കാൻ പാടില്ല. ഒരു സത്യം പറയുന്നവനെയും കള്ളമാക്കരുത്, ഒരു കള്ളം പറയുന്നവനെയും സത്യവാനായി ജനങ്ങളെ മുന്നിൽ കാണിക്കരുത്. നീതിമാനായ ഭരണാധികാരിയോട് എതിരു പ്രവർത്തിക്കാൻ പാടില്ല. നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളോട് എതിരു ചെയ്യരുത്. നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കളോട് എതിരു പ്രവർത്തിക്കരുത്, മറിച്ച് അവരെ വഴിപ്പെട്ട് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്നതിനെ ഞാൻ നിങ്ങളോട് വിരോധിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമിയിൽ നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത് എന്ന് പറയുകയല്ല ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്, മറിച്ച് ഞാൻ നിങ്ങളെ വിരോധിക്കുന്നു. പ്രത്യേകം ലഫ്ള് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിക്കുകയാണ്. മുതഅല്ലിമീങ്ങൾക്കറിയാം, വുജൂബായ കാര്യങ്ങളെ അംറ് ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയോഗങ്ങളിൽ നിന്ന് അംറ് കൊണ്ട്, അംറിന്റെ പ്രയോഗങ്ങൾ കൊണ്ട്, വചന കൊണ്ട് കൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അത് അംറിന്റെ പ്രയോഗങ്ങളാണ്, അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കണം. അതേ സ്ഥാനത്ത് അംറിന്റെ പ്രയോഗം നടത്തിയിട്ട് വിരോധിക്കുകയല്ല, അല്ലെങ്കിൽ നഹിയിന്റെ പ്രയോഗം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിക്കുകയല്ല, മറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിക്കുകയാണ്. ഞാൻ നിങ്ങളെ വിരോധിച്ചിരിക്കുന്നു. എന്താണ് വിരോധിച്ചത്? ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്നതിൽ നിന്നും ഞാൻ നിങ്ങളെ വിരോധിച്ചിരിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് കയറിയിരുന്നൂടെ,
എല്ലാവരും ഒന്ന് കയറി ഇങ്ങോട്ട് ഇരുന്നാൽ പിന്നെ വരുന്ന ആളുകൾ ബേക്കിൽ അവിടെ ഇരുന്നോളൂ. ഞാൻ ഈ ഒറ്റപ്പെട്ടതാണെങ്കിലും കസേരന്റെ മേലെ നോക്കണ്ടല്ലോ. നിങ്ങളെ മുഖം കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം കസേരന്റെ മുഖത്ത് നോക്കിയാൽ കിട്ടൂലല്ലോ. ഹബീബായ അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനോട് വിരോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയാണ്, യാ മുആദ്, നിങ്ങളെ ഞാൻ വിരോധിച്ചിരിക്കുന്നു ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്നതിനെ. ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കാൻ പാടില്ല, ഒരു നിലക്കും ഫസാദ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഖുർആൻ തന്നെ പറയുന്നത്, ولا تنس نصيبك من الدنيا واحسن كما احسن الله اليك ولا تبغ الفساد في الارض ان الله لا يحب المفسدين الله ഈ ലോകത്ത് നിനക്ക് തന്നതിൽ നിന്ന് എല്ലാം നീ പരലോക വിജയത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു നിനക്ക് ഭൗതിക ലോകത്ത് ആരോഗ്യം തന്നു, കണ്ണിന് കാഴ്ച തന്നു, കേൾവി തന്നു, ആരോഗ്യം നിലനിർത്തി തന്നു, എല്ലാ കഴിവുകളും റബ്ബു ചെയ്തു തന്നു. ഇത് മുഴുവനും നീ ചെലവഴിക്കേണ്ടത് പരലോകത്തെ വിജയത്തിന് വേണ്ടിയാണ്. നീ ഇത് മുഴുവനും ചെലവഴിക്കേണ്ടത് ആവശ്യമില്ലാത്തതിൽ നിന്റെ കണ്ണിനെ നീ ചെലവഴിക്കാൻ പാടില്ല, നിന്റെ കാതിനെ നീ ചെലവഴിക്കാൻ പാടില്ല, നിന്റെ കയ്യെ നീ ചെലവഴിക്കാൻ പാടില്ല. അല്ലാഹു തന്ന ആരോഗ്യത്തെ നീ ചെലവഴിക്കണം, അല്ലാഹു നൽകിയതിന് മുഴുവനും നീ ഉപയോഗപ്പെടുത്തണം. എന്തിനാണ് നീ ഉപയോഗപ്പെടുത്തേണ്ടത്? എന്നും ജീവിക്കുന്ന പാരത്രീക ലോകത്തെ ഗുണത്തിനു വേണ്ടി നിന്റെ ആരോഗ്യത്തെ നീ ചെലവഴിക്കണം, നിന്റെ സാമ്പത്തിക നിലവാരത്തെ നീ ചെലവഴിക്കണം. വലാ തൻസ നസീബക മിന ദുനിയാ, അല്ലാഹു ഭൗതിക ലോകത്ത് നിനക്ക് തന്ന ഓഹരിയൊന്നും നീ മറന്നു പോകാൻ പാടില്ല. നീ കാണുന്നില്ലേ ചില ആളുകള് എത്ര അധ്വാനിച്ചിട്ടും അവരെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി നേടാൻ അവർക്ക് കഴിയുന്നില്ല. വർഷങ്ങളായി നിന്നെപ്പോലെ അവരും ജോലിയെടുക്കുന്നുണ്ട്, വർഷങ്ങളായി അവരും നിന്നെപ്പോലെ വിദേശത്തേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്, വർഷങ്ങളായി അവർ ഊണും മുറക്കുമൊഴിച്ച് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതേ ചോര നീരാക്കി അവരും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എത്ര അധ്വാനിച്ചിട്ടും അവർക്ക് വേണ്ടതുപോലെ സമ്പാദിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ചില ആളുകളെ കാണുന്നില്ലേ നീ? പോരാ, ചെറുപ്പകാലം മുതലേ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകെ ചിലരെ നീ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ? കുട്ടിക്കാലം മുതലേ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ചെറിയ പ്രായം, ആ ചെറിയ പ്രായത്തിൽ തന്നെ അല്ലാഹു ആരോഗ്യം തിരിച്ചു ചോദിച്ചു കളഞ്ഞു. നീ അടുത്ത് ഞാനൊരു സ്ഥലത്ത് പരിപാടിക്ക് പോയപ്പോ ഒരു ബാപ്പ കുട്ടിയെ കൊണ്ടുവന്നിട്ട് പരിചയപ്പെടുത്തി തന്നു, എന്റെ മകനാണ്, മകന് ഷുഗറിന്റെ രോഗമാണ്, ഇത് വേർക്കണം എന്ന് പറഞ്ഞു. വയസ്സ് എത്രയാണ്? 15 വയസ്സിന്റെ ചുവടെയാണ്. അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ഷുഗറിന്റെ രോഗം ആർക്ക്? 15 വയസ്സ് ചുവടുള്ള കുട്ടിക്ക്. ഇപ്പൊ അതൊന്നും വലിയ അത്ഭുതമല്ല. എന്തെല്ലാം രോഗങ്ങളാണ്! എല്ലാവരും വലിയ ഭീതിയിലാണ്. വെറും ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇപ്പൊ ഞാൻ ഇവിടെ വരുന്ന വഴിയിൽ ഒരു റിപ്പോർട്ട് വായിക്കാനിടയായി. 30-ലേറെ ആളുകൾക്ക് ഇന്ത്യയിൽ കൊറോണ സ്ഥിരീകരിച്ചു എന്നാണ് പറയുന്നത്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം വിഷമങ്ങൾ! ഞാൻ വിശദമായി ഇപ്പതിലേക്ക് കടക്കുന്നില്ല. ഇൻഷാല്ലാ സമയമുണ്ടെങ്കിൽ അടുത്ത പ്രസംഗത്തിൽ ഞാൻ പറയും. യൂട്യൂബിലെ പ്രസംഗം ഉണ്ടാവും. നിങ്ങൾ നാളെയോ മറ്റന്നാളോ സമയം കിട്ടുമ്പോൾ കേട്ടോളൂ. ഹബീബായ അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് മഹാനായി ഇബ്നു മാജഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മരണം പിടികൂടും മനുഷ്യനെ. എപ്പോൾ വ്യഭിചാരം അധികരിക്കുമ്പോൾ മരണം പെട്ടെന്ന് പെട്ടെന്ന് പിടികൂടുന്ന അവസ്ഥയുണ്ടാകുമെന്ന് സറഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നീണ്ട ഹദീസാണ്, വിശദീകരിക്കാൻ ഇപ്പൊ സമയമില്ല, ഞാൻ ഇപ്പൊ അതിലേക്ക് കടക്കുന്നില്ല. പിന്നീട് ഇൻഷാ അല്ലാഹു എവിടെയെങ്കിലും തൗഫീഖ് ചെയ്താൽ വിശദീകരിക്കാൻ അല്ലാഹു അതിനാവശ്യമായതൊക്കെ റബ്ബ് തരട്ടെ. മനുഷ്യൻ ഫസാദിലേക്ക് പോയാൽ, തിന്മയിലേക്ക് പോയാൽ, നന്മ മറന്നു പോയാൽ മനുഷ്യന്റെ ഈമാനിനെ തകർത്ത് കളയുന്ന പ്രവർത്തനങ്ങളിലേക്ക്, മാനുഷികമായ പ്രവർത്തനങ്ങൾ അതപ്പതിച്ചു പോയാൽ അല്ലാഹുവിന്റെ അദാബ് ഇറങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പരിശുദ്ധ ഖുർആൻ എന്നോട് നിങ്ങളോടും പറയുന്നു, വലാ തൻസ നസീബക മിന ദുനിയാ, അല്ലാഹു നിങ്ങൾക്ക് ഈ ഭൗതിക ലോകത്ത് ഈഹിക ലോകത്ത് തന്ന ഒരു നന്മയും നീ വിസ്മരിച്ചു പോകണ്ട. ഒരു നന്മയും നിന്റെ വാപ്പ തന്നിട്ടില്ല, നിന്റെ ഉമ്മ തന്നിട്ടില്ല, നിന്റെ അതേ മക്കള് തന്നിട്ടില്ല, കുടുംബങ്ങൾ തന്നിട്ടില്ല. ഇല്ലാ ഖലഖഹുല്ലാ, അല്ലാഹു അവർക്ക് സൃഷ്ടിച്ചു കൊടുത്തിട്ടല്ലാതെ, റബ്ബ് നൽകിയിട്ടല്ലാതെ, റബ്ബ് നൽകാതെ വാങ്ങിച്ചു തരാൻ കഴിയുന്ന ഒരു ബാപ്പയും ഇല്ല, ഒരു ഉമ്മയും ഇല്ല, ഒരു മക്കളും ഇല്ല. ലോക സിദ്ധാവായ റബ്ബ് കൊടുത്തത് മാത്രമേ ഏത് മനുഷ്യന്റെ കയ്യിലും ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ ബനു ഇസ്രായേലുകളിൽ പെട്ടൊരു മനുഷ്യൻ, ആ മനുഷ്യൻ അന്നത്തെ നബി ഇയാളടുക്കൽ വന്നിട്ട് പറയുന്നു, ലോക സിദ്ധാവായ റബ്ബൊരറിയിപ്പ് നിങ്ങൾ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? അല്ലാഹു നിങ്ങൾക്കൊരു വലിയ ഇഖ്തിയാർ തന്നിട്ടുണ്ട്, തെരഞ്ഞെടുക്കാനുള്ള അവസരം തന്നിട്ടുണ്ട്. എന്താണ് തെരഞ്ഞെടുക്കാനുള്ള അവസരം? നിങ്ങളെ യൗവനകാലത്ത് നിങ്ങൾക്ക് നല്ല സാമ്പത്തിക ഭദ്രത വേണോ? അല്ല, പ്രായം ചെന്ന സമയത്ത് വേണോ? ഇത് ഇഖ്തിയാർ ചെയ്യാൻ, ഇത് തെരഞ്ഞെടുക്കാൻ ലോക സിദ്ധാവായ റബ്ബ് നിങ്ങൾക്ക് അവസരം തന്നിരിക്കുന്നു. ജീവിതത്തിന്റെ പകുതി ഭാഗം വലിയ ഞെരുക്കത്തിലായിരിക്കും, പകുതി ഭാഗം നല്ല ഐശ്വര്യത്തിലായിരിക്കും. പക്ഷെ അത് നിങ്ങൾക്ക് യൗവനകാലത്ത് വേണോ, അല്ല പ്രായം ചെന്ന സമയത്ത് വേണോ? ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അല്ലാഹു തആല മലക്കിനെ അയച്ചിട്ട് അതേ നബിയോട് പറഞ്ഞപ്പോ, നബിയദാ ഈ മനുഷ്യന്റെ അടുക്കൽ വന്നിട്ട് അന്നത്തെ പ്രവാചകൻ വന്ന് പറയുന്നു, ലോക സിദ്ധാവായ റബ്ബ് എന്നെ അയച്ചതാണ്. എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് യൗവനകാലത്ത് ഐശ്വര്യം വേണോ? പ്രായം തരുന്ന സമയത്ത് ഐശ്വര്യം വേണോ? ഇത് തെരഞ്ഞെടുക്കാനുള്ള അവസരം റബ്ബ് നിങ്ങളെ മുന്നിൽ തന്നിരിക്കുന്നു. ഏത് നിങ്ങൾ താല്പര്യപ്പെടുന്നു? പ്രവാചകം പറഞ്ഞപ്പോ ഈ സ്വാലിഹായ മനുഷ്യൻ ഉടനെ തന്നെ ഭാര്യന്റെ അടുക്കലേക്ക് പോയിട്ട് ഭാര്യനോട് ചോദിച്ചു. ഭാര്യമാരോട് ചില കാര്യങ്ങളൊക്കെ മുശാവറ ചെയ്യണം, ഭാര്യമാരോടും അത്തരം കാര്യങ്ങളൊക്കെ നല്ലതിന് അഭിപ്രായം ചോദിക്കണം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ചില ആളുകൾ മനസ്സിലാക്കിയത് ഭാര്യനോടൊന്നും പറയേണ്ടതില്ല എന്നാണ്. ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഭാര്യനോട് വരവ് പറയാൻ പാടില്ല, വരവ് പറയേണ്ടതില്ല. എത്രയാണ് വരവ്, എത്രയാണ് വരുന്നത്, എത്രയാണ് മാസത്തിൽ കയ്യിൽ ഉണ്ടാകുന്നത്, അത് ഭാര്യനോട് പറയുന്നത് ചിലപ്പോൾ ഗുണമാകൂല. അപ്പൊ പിന്നെ ഇപ്പൊ കല്യാണത്തിന് ഒരു കളറെ വേണമെന്ന് പറയുള്ളൂ, പിന്നെ വരവ് തിരിഞ്ഞാൽ ചിലപ്പോ രണ്ട് കളർ വേണ്ടി വരും, അല്ലെങ്കിൽ മൂന്ന് കളർ കുപ്പായം വേണ്ടി വരും, നാല് കളർ വേണ്ടി വരും, മതിയാകൂല. സ്ത്രീ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവർക്ക് എത്ര കിട്ടിയാലും മതിയാകൂല. സ്ത്രീയൊക്കെ എന്നോട് ഉറപ്പിടിക്കണ്ട, അത് സ്ത്രീകൾക്ക് അല്ലാഹു തആല നൽകിയൊരു സ്വഭാവമാണ്. ഇരിക്കട്ടെ, ഈ പതിലേക്ക് കടന്നാൽ കുറെ പറയാനുണ്ട്. ഈ സ്വാലിഹത്തായ ഭാര്യയുടെ അടുക്കൽ പോയി ഭർത്താവ് ചോദിച്ചു, ഇങ്ങനെ ഒരു ഓപ്ഷൻ അല്ലാഹു തആല വെച്ചിട്ടുണ്ട്, യൗവനകാലത്ത് നല്ല സാമ്പത്തിക ഭദ്രത വേണോ, നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള വകുപ്പ്. ഇനി അതല്ല, പ്രായം ചെന്ന സമയത്താണ് നമുക്ക് നല്ല സാമ്പത്തിക ഭദ്രത വേണ്ടത്, പ്രായം ചെന്ന സമയത്താണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള അവസരം അല്ലാഹു തആല തന്നിട്ടുണ്ട്. നബി വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഭാര്യ പറഞ്ഞു, ഞാനിപ്പോ അതിലൊരു പ്രത്യേകം തിരഞ്ഞെടുക്കലൊന്നും തിരഞ്ഞെടുക്കുന്നില്ല. ബുദ്ധിയുള്ള ഭാര്യമാരെങ്ങനെയാ വേണ്ടത്? പുരുഷന്മാരത്ര ഏതായാലും ചിലപ്പോ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഏറ്റവും ചുരുങ്ങിയത് ആദ്യമെങ്കിലും ഒന്ന് തടിയുമെന്നും എടുത്തു കളയണം. എല്ലാം
എല്ലാ സ്ഥലത്തും അഭിപ്രായം പറഞ്ഞ് എന്റെ അഭിപ്രായം നടക്കണം, കമ്മിറ്റിയിൽ എന്റെ അഭിപ്രായം നടക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പരസ്പരം മുഷാവർ ചെയ്യണം. ഏത് കാര്യം ചെയ്യുമ്പോഴും മറ്റൊരാളോട് അഭിപ്രായം ചോദിക്കുന്നത് നല്ലതാണ്. തങ്ങളോട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് നിങ്ങൾ അവരോട് മുഷാവറ ചെയ്യണം. തങ്ങളെക്കാൾ എല്ലാ കാര്യങ്ങളെ കുറിച്ചും മനസ്സിലാക്കാനും ഇനി അതല്ല വഹീ മുഖേന തന്നെ മുഴുജീവിത മുഖേന തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന ഒരാള് സഹാബത്തിന്റെ കൂട്ടത്തിൽ വേറുണ്ടോ? ഇല്ല. എന്നാലും നമുക്ക് എത്ര തികഞ്ഞവരാണെങ്കിലും ഒരു മുഷാവറ ചെയ്യല്, മറ്റുള്ള ആളുകളോട് ഒരു അഭിപ്രായം ചോദിക്കല്, അവരുടെ അഭിപ്രായം കൂടി അറിയല്, അതൊരിക്കലും ദോഷം ചെയ്യൂല, അത് നല്ലതേ ചെയ്യൂ. അതുകൊണ്ടാണ് ഖുർആൻ മുഷാവറ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ സൂറത്തു ശൂറ എന്ന് പറഞ്ഞൊരു ഖുർആനിൽ ഒരു അധ്യായം തന്നെ കാണാം. ഇപ്പൊ ഞാൻ അതിലേക്ക് കടക്കത്തില്ല, കടന്നാൽ ചിലപ്പോൾ ഇന്ന് പറഞ്ഞ വിഷയം പൂർത്തീകരിക്കാൻ കഴിയില്ല. മുഷാവറ ചെയ്യുക, മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുക എന്ന് പറയുന്നത് അതൊരു മോശമായ പരിപാടിയല്ല, മറിച്ച് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട പരിപാടിയാണ്. ചില ആളുകൾക്ക് പക്ഷേ കമ്മിറ്റിയിൽ അഭിപ്രായം പറഞ്ഞാൽ എന്റെ അഭിപ്രായം എടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ കമ്മിറ്റിക്ക് പോകില്ല, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് എന്റെ അഭിപ്രായം എന്നതല്ല നോക്കേണ്ടത്. അഭിപ്രായം നല്ലതാണെങ്കിൽ എല്ലാവരും അങ്ങ് അംഗീകരിക്കും, അഭിപ്രായം മോശമാണെങ്കിൽ ആരും അംഗീകരിക്കൂല. അപ്പൊ എന്റെ അഭിപ്രായം മോശമായതുകൊണ്ടായിരിക്കാം എന്ന് മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധിയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. ചിലപ്പോൾ കമ്മിറ്റിയിൽ എല്ലാവരും നമ്മൾ പറഞ്ഞ അഭിപ്രായത്തിനെതിരായിരിക്കും, ചിലപ്പോൾ നമ്മൾ പറഞ്ഞതായിരിക്കും ശരി. എന്നാലും ആ ഇജ്തിമാഇൽ എല്ലാവരും ഒന്നിച്ചെടുത്ത തീരുമാനത്തിൽ അല്ലാഹു ബർക്കത്ത് തരും എന്ന പ്രതീക്ഷയോടെ പിന്നെ അതിനോടൊപ്പം നിൽക്കണം. പിന്നെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് പിന്നീട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇബ്ലീസിന്റെ വാക്ക് പറയാൻ പാടില്ല. ഇരിക്കട്ടെ, ഇയാള് ഭാര്യനോട് വന്ന് അഭിപ്രായം ചോദിച്ചു. ഭാര്യമാരോട് അഭിപ്രായം ചോദിച്ചാൽ പരമാവധി എന്റെ അഭിപ്രായം തന്നെ നടക്കണം എന്ന് ഭാര്യമാരും ചിന്തിക്കാൻ പാടില്ല. ബുദ്ധിയുള്ള ഭാര്യമാരാണെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യലല്ലേ നല്ലത് എന്നങ്ങ് ചോദിച്ചാൽ പിന്നീട് നമ്മൾ പറഞ്ഞ അഭിപ്രായത്തിൽ എന്തെങ്കിലും കേടുവന്നാലും തൽക്കാലം തടിയുരാനുള്ള ഒരു വകുപ്പ് അവിടെ ബാക്കിയുണ്ടാകും. അല്ലെങ്കിലോ ഭർത്താവ് എപ്പോഴും ചൂടനാണെങ്കിൽ വെറുതെ കയറി വന്നിട്ട് നീ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് എടുത്തത് എന്ന് പറഞ്ഞ് പിന്നീട് കുഴപ്പമുണ്ടാക്കാൻ അത് കാരണമായി പോകും. ഈ ബുദ്ധിയുള്ള ഭാര്യയുടെ മറുപടി, എന്നെക്കാൾ അറിവുള്ളവർ നിങ്ങളാണ്, അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ അഭിപ്രായം പറയുന്നില്ല, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോ ഭർത്താവ് തീരുമാനിച്ചു. ചെറുപ്പകാലം യൗവനകാലം എന്ന് പറയുന്നത് എത്രയും അധ്വാനിച്ച് ജീവിക്കാനുള്ള ആരോഗ്യമുണ്ടാകുമല്ല. അല്ലാ, ഞാൻ ആ യൗവനകാലത്ത് അധ്വാനിച്ച് സമ്പാദിച്ചു, എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ജനങ്ങൾക്ക് സ്വതക്ക ചെയ്യാൻ എനിക്ക് കഴിയും. ആ സമയത്ത് എനിക്ക് എന്റെ റബ്ബ് ഹിന തന്നില്ലെങ്കിലും, ഐശ്വര്യം തന്നില്ലെങ്കിലും, സാമ്പത്തിക ഭദ്രത തന്നില്ലെങ്കിലും, എന്റെ ആരോഗ്യം കൊണ്ട് എനിക്ക് നേടിയെടുക്കാനുള്ള ആരോഗ്യമെങ്കിലും എന്റെ കയ്യിൽ ബാക്കിയുണ്ടാകുമല്ലോ. അതുകൊണ്ട് എനിക്ക് പ്രായമായാലോ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ആരോഗ്യം കൊണ്ട് ഏതേൽക്കാൻ കഴിയില്ല, ആരോഗ്യം കൊണ്ട് വേണ്ടതുപോലെ ജോലിയെടുക്കാൻ കഴിയില്ല, വേണ്ടതുപോലെ നല്ലത് ചെയ്യാൻ കഴിയൂല. എവിടെയാണ് പ്രയാസപ്പെടുന്നവർ? എന്റെ കയ്യിൽ സമ്പത്തുണ്ടായാൽ സ്വതക്ക ചെയ്യണം, അവരെ നോക്കിയിട്ട് കൊടുക്കാൻ എനിക്ക് കഴിയൂല. കാരണം എവിടെയാണ് വിഷമം അനുഭവിക്കുന്നവൻ എന്ന് അന്വേഷിക്കണമെങ്കിൽ എനിക്ക് ആരോഗ്യം വേണം, എനിക്കറിയണമെങ്കിൽ എന്റെ കണ്ണിന് കാഴ്ച വേണം, മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം. പ്രായമായാലതിന് കഴിയൂലല്ലോ. യൗവനകാലത്ത് നല്ല സാമ്പത്തിക ഭദ്രതയുണ്ടായാൽ എനിക്കൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയും, ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയും, ഒരുപാട് പുരോഗമന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് ഫഖ്തർതു, ഞാൻ തെരഞ്ഞെടുത്തു. എന്തിനാ തെരഞ്ഞെടുത്തത്? എന്റെ യൗവനകാലത്ത്, എന്റെ യൗവനം തിളങ്ങി നിൽക്കുന്ന കാലത്ത് ഞാൻ അതേ ദുന്യാവില് തെരഞ്ഞെടുത്തു, ദുന്യാവില് നല്ല സാമ്പത്തിക ഭദ്രത തെരഞ്ഞെടുത്തു. അപ്പോഴാണ് എന്റെ ഭാര്യ കയറിയിട്ട് എന്നോട് ചോദിക്കുന്നത്, യൗവനകാലത്ത് നമുക്കില്ലെങ്കിലും അധ്വാനിക്കാനുള്ള വകുപ്പില്ല അത് ഉണ്ടാകുമല്ലോ. ഞാൻ യൗവനകാലത്ത് തെരഞ്ഞെടുക്കുന്നതിന് പകരം പ്രായമുള്ള സമയത്ത് തെരഞ്ഞെടുത്തു. പ്രായമുള്ള സമയത്ത് തെരഞ്ഞെടുത്തപ്പം ഭാര്യ പറഞ്ഞു, അങ്ങനെ വേണ്ട, നിങ്ങൾ
യൗവനകാലത്ത് തിരഞ്ഞെടുക്കലാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതേ നേരെ തിരിച്ചാണ് ഭാര്യയുടെ അഭിപ്രായം. ഭാര്യയുടെ അഭിപ്രായം കേട്ടപ്പോ രണ്ടുപേരും ആഗ്രഹിക്കുന്നത് എന്താണ്? അതേ ഭർത്താവ് ആഗ്രഹിക്കുന്നതും ഭാര്യ ആഗ്രഹിക്കുന്നതും യൗവനകാലത്ത് സാമ്പത്തിക ഭദ്രതയുണ്ടായാൽ നല്ല നിലക്ക് നല്ലത് ചെയ്യാൻ കഴിയുമെന്നാണ്. ഭാര്യ ചിന്തിക്കുന്നതോ പ്രായം ചെന്ന സമയത്ത് നല്ല ഐശ്വര്യം ഉണ്ടായാൽ ആ സമയത്ത് നല്ലത് ചെയ്യാൻ കഴിയുമല്ലോ എന്നാണ്. ഇതുകൊണ്ട് തന്നെ രണ്ടാളും ആഗ്രഹിക്കുന്നത് ദുനിയാവിൽ നല്ലത് ചെയ്യലാണ്. ഈ ഒരൊറ്റ കാരണത്താലിച്ചുകൊടുക്കുന്നു. രണ്ടുപേരും ആഗ്രഹിച്ചത് യൗവനകാലത്തായാലും പ്രായം ചെന്ന സമയത്താണെങ്കിലും പാപങ്ങളെ സഹായിക്കണം, വിഷമം അനുഭവിക്കുന്നവരെ തെരഞ്ഞെടുക്കണം, അവരെ നോക്കിയിട്ട് സാന്ത്വന പ്രവർത്തനം നടത്തണം, അവർക്ക് ഹെൽപ്പ് ചെയ്തു കൊടുക്കണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. അതിന് ആരോഗ്യം വേണമെന്നാണ് ഭർത്താവിന്റെ പക്ഷം. എന്നാ അതേ ഭാര്യയുടെ പക്ഷം ഭർത്താവിന്റെ പക്ഷമോ? ആരോഗ്യമില്ലെങ്കിലും എനിക്ക് സമ്പത്തുണ്ടായാലെല്ലാം ചെയ്യാൻ കഴിയുമെന്നാണ് രണ്ടാളും ആഗ്രഹിക്കുന്നത്. രണ്ട് സമയത്തും നന്മ ചെയ്യലാണ് അർഹമുറാഹിമീനല്ലേ അല്ലാ. ഈ നബിക്ക് വഴിയറിയിച്ചു കൊടുക്കുന്നു, നിങ്ങള് പോയിട്ട് അവരോട് പറയണം രണ്ടാളും ആഗ്രഹിച്ചു കൊടുത്തത് നല്ലത് ചെയ്യണം എന്നല്ലേ, രണ്ടാക്കും നല്ലത് പ്രവർത്തിക്കണം എന്നല്ലേ ആഗ്രഹം. അതുകൊണ്ട് അവരെ നീയത്ത് പോലെ റബ്ബിന്റെ തീരുമാനം റബ്ബ് മാറ്റിയിരിക്കുന്നു. നിങ്ങൾ യൗവനകാലത്തും നല്ല സാമ്പത്തിക ഭദ്രതയിൽ ജീവിച്ചോളൂ, നല്ല ഐശ്വര്യത്തിൽ ജീവിച്ചോളൂ. അത് ഭർത്താവിന്റെ ആശയാണ്. പ്രായം ചെന്ന സമയത്ത് അതേ നല്ല നിലക്ക് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. ഭാര്യയുടെ ആശയാണെങ്കിലും അവളുടെ ആശയും നടക്കട്ടെ. രണ്ട് സമയത്തും നിങ്ങൾക്ക് ഐശ്വര്യം തരാ റബ്ബിന്റെ തീരുമാനം വന്നുപോയി. റബ്ബ് എത്ര കൊടുത്താലും തീരാത്ത റബ്ബാണ്. അല്ലാഹു തആല ഈ ബനു ഇസ്രായേലിൽപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോ അല്ലാഹു തആല യൗവനകാലത്ത് കൊടുക്കാം അല്ലെങ്കിൽ പ്രായം ചെന്ന സമയത്ത് കൊടുക്കാം എന്ന് തീരുമാനമെടുത്തത്, പ്രായം ചെന്ന സമയത്ത് കൊടുത്താൽ യൗവനകാലത്ത് കൊടുത്തങ്ങ് തീർന്നു പോകും, അല്ലെങ്കിൽ നേരെ തിരിച്ചു പ്രായമുള്ള സമയത്താണ് കൊടുക്കുന്നതെങ്കിൽ യൗവനകാലത്ത് തന്നെ കൊടുത്താ പിന്നെ അമ്മാന്റെ അടുക്കൽ തികയില കൊടുക്കാൻ. അതുകൊണ്ടാണോ? അല്ല അല്ല, നേരെ തിരിച്ചു യൗവനകാലത്ത് കൊടുത്തിട്ട് പ്രായം ചെന്ന സമയത്ത് കൊടുക്കാൻ അള്ളാന്റെ അടുക്കൽ ഉണ്ടാകൂല. അല്ലെങ്കിൽ പ്രായം ചെന്ന സമയത്ത് കൊടുക്കണം എന്ന് തീരുമാനിച്ചാൽ വേഗം കൊടുത്തൊക്കെ തീർന്നു പോകും, ആ സമയത്ത് കൊടുക്കാൻ ഉണ്ടാകൂല. അതുകൊണ്ടാണോ പകുതി സമയത്ത് തരാം പകുതി സമയത്ത് തരൂല എന്ന് തീരുമാനിച്ചത്? അല്ലാഹു എത്ര കൊടുത്താലും തീരാത്ത റബ്ബാണ്. അള്ളാഹുവിന്റെ കൊടുതി ഏതെങ്കിലും മുതലാളിമാരുടെ കൊടുതി പോലെയാണോ? ഏതെങ്കിലും നേതാക്കളെ കൊടുതി പോലെയാണോ? അല്ല. എന്താ കാരണം? എത്ര വലിയ മുതലാളിയാണെങ്കിലും എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര വലിയ രാജാവാണെങ്കിലും നിങ്ങൾ കാണുന്നില്ലേ ഇപ്പൊ രാജ്യമാകുന്ന രാജ്യങ്ങൾ മുഴുവനും ഭയപ്പെടുന്നു. എത്ര വലിയ രാജ്യങ്ങള് അമേരിക്ക പോലും ഭയപ്പെടുന്നു. എന്തിനാ ഭയപ്പെടുന്നത്? ചൈന എന്ന് പറയുന്നത് വലിയ വൻകിട രാജ്യമാണ്. ആ ചൈന ഭയപ്പെടുന്നു. എന്തിനാ ഭയപ്പെടുന്നത്? ഒരു ചെറിയ വൈറസിനെ, നോക്കിയാൽ കാണാത്ത വൈറസിനെ പേടിച്ചിട്ടാണ് ഇന്ന് ചൈന ജീവിക്കുന്നത്, അമേരിക്ക ജീവിക്കുന്നത്, ഇന്ത്യ രാജ്യം ജീവിക്കുന്നത്. ഇപ്പൊ പലർക്കും പലതിനും മറുപടി കൊടുക്കാൻ പോലും നേരമില്ല. കാരണം എല്ലാവരും വലിയ ബേജാറിലാണ്. കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസ്, നോക്കിയാൽ കണ്ണുകൊണ്ട് കാണാത്ത ചെറിയ ചെറിയ വൈറസുകളെ ഭയപ്പെട്ട് ജീവിക്കുകയാണ് മനുഷ്യൻ, പേടിയോടുകൂടെ ജീവിക്കുകയാണ് മനുഷ്യൻ. ഒറ്റ നോട്ടത്തിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വൈറസുകളെ പേടിച്ച് ജീവിക്കുന്നു. അല്ലാഹുവിന്റെ കൊടുതി അത് തടുക്കാൻ കഴിയുന്നവനില്ല, വാങ്ങാൻ കഴിയുന്നവനില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ എന്നോട് പറയുന്നു, നിങ്ങളോട് പറയുന്നു, വലാത്ത സനസീബക മിനൽ ദുനിയാ, ദുനിയാവിൽ റബ്ബ് തന്ന വീതത്തെ ഒന്നും മറന്നു പോകണ്ട. അവൻ തന്നതല്ലാത്തതൊന്നും മനുഷ്യ നിന്റെ കയ്യിൽ പറയാനില്ല. റബ്ബ് തന്ന വിഹിതത്തെ ഉപയോഗിച്ച് ജീവിക്കുമ്പോ പാരത്രീക ലോകത്തെ വിജയത്തിന് ആഗ്രഹിച്ച് ജീവിക്കണേ.
പരലോക വിജയത്തിന് നീ തേടിക്കൊണ്ടിരിക്കണേ, പരലോക വിജയത്തിന് വേണ്ടി നീ ദുആ ചെയ്തുകൊണ്ടിരിക്കണേ. അഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈ. ലോക സിട്ടാവായ റബ്ബ് നിനക്ക് നല്ലത് ചെയ്തു തന്നതുപോലെ, നന്മ ചെയ്തു തന്നതുപോലെ, അല്ലാഹു നന്മ ചെയ്തു തന്നതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കുക. പരിശുദ്ധ ഖുർആൻ, മറ്റുള്ളവന്റെ നന്മക്ക് വേണ്ടി നീ പ്രവർത്തിക്കണം, മറ്റുള്ളവന്റെ നന്മക്ക് വേണ്ടി നീ ആലോചിക്കണം, മറ്റുള്ളവന്റെ നന്മക്ക് വേണ്ടി നീ പ്രവർത്തിക്കണം. വലാത്ത ബഗിൽ ഫസാദ ഫില്ലർന്നു, ഈ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്ന, നാട്ടില് കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെ വീട്ടിൽ നീ പെട്ടുപോകാൻ പാടില്ല. ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവരെ വീട്ടിൽ നീ ആയി പോകാൻ പാടില്ല. ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾ അല്ല ഇഷ്ടപ്പെടൂല. ഭൂമിയിൽ ഫിത്ന ഉണ്ടാക്കുന്നവനെ റബ്ബ് ഇഷ്ടപ്പെടൂല, ഫസാദ് വിളമ്പുന്നവരെ റബ്ബ് ഇഷ്ടപ്പെടൂല, കുഴപ്പമുണ്ടാക്കുന്നവരെ റബ്ബ് ഇഷ്ടപ്പെടൂല. മറിച്ചോ, അല്ലാഹു നിനക്ക് നല്ലത് ചെയ്തു തന്നതുപോലെ ആരോഗ്യം തന്നാൽ ആരോഗ്യത്തെ നന്മയിൽ ചെലവഴിക്കണം, കാഴ്ച തന്നാൽ അത് നന്മയിൽ ചെലവഴിക്കണം, കേൾവി തന്നാൽ അത് നന്മയിൽ ചെലവഴിക്കണം, ആരോഗ്യം തന്നാൽ അത് നന്മയിൽ ചെലവഴിക്കണം, ഐശ്വര്യം തന്നാൽ അത് നന്മയിൽ ചെലവഴിക്കണം, അതുപോലെ എന്ത് സൗകര്യം തന്നാലും ഏത് സൗകര്യങ്ങളെയും നന്മയിൽ ചെലവഴിക്കണം. നിങ്ങളെയും പഠിപ്പിക്കുന്നു, ഓ മനുഷ്യ, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഭൗതിക ലോകത്ത് നീ ജീവിക്കുമ്പോ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പോരാ, നിന്ദ്യതയിൽ നിന്നും, മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും, മോശമായ തെറ്റായ ധാരണകളിൽ നിന്നും, തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്നും, തെറ്റായ ചെയ്തികളിൽ നിന്നും നിനക്ക് രക്ഷപ്പെടണം എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് നിനക്കാശയുണ്ടെങ്കിൽ, തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിന്ദ്യതയിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ അഭിമാനത്തെ രക്ഷപ്പെടുത്തണമെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നല്ല അഭിമാനിയായി ജീവിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ല അഭിമാനിയായി ജീവിച്ച് മരിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, എങ്ങ് മരിച്ചുപോയാൽ അവന്റെ ജീവിതം അത്ര മോശമായിരുന്നു, അവൻ ജീവിക്കുമ്പോൾ അങ്ങനെ തോന്നിവാസം ചെയ്തവനായിരുന്നു, വേണ്ടാത്ത ചെയ്തികൾ ചെയ്തവനായിരുന്നു, വേണ്ടാത്ത പ്രവർത്തനങ്ങൾ ചെയ്തവനായിരുന്നു, വേണ്ടാത്തതിന് കൂട്ടുനിന്നവനായിരുന്നു, വയലിന്റെ സദസ്സിൽ പോലും നന്മ ചെയ്യാൻ അവൻ താല്പര്യപ്പെട്ടിട്ടില്ല, വയലിന്റെ സദസ്സിൽ പോലും എന്ത് മുടക്കാൻ എന്ന് ആലോചിച്ചത്, വയലിന്റെ സദസ്സിലും എന്ത് മുടക്കം പറയാനുണ്ട് എന്ന് ചിന്തിച്ചത്, വയല് പറയാമെന്ന മുസ്ലിയേരി കലണ്ടർ കൊടുക്കണമെന്ന് പറയുമ്പോ അത് സങ്കടം നോക്കി എങ്ങനെ മുടക്കാൻ കഴിയും, ആ നന്മ എങ്ങനെ മുടക്കാൻ കഴിയും എന്നാണ് ചിന്തിച്ചത്. നന്മക്ക് ആലോചിക്കാൻ അവനെ കഴിഞ്ഞിട്ടില്ല. മുസ്ലിയാർ അയാൾക്ക് ഭക്ഷണം കഴിക്കാനല്ലോ കലണ്ടർ കൊണ്ടുവന്നത്, ആളുകൾക്ക് മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനാണ്, മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥാപനത്തെ പരിചയപ്പെടുത്താനാണ്. അത് ഞാൻ എന്റെ വകയിൽ മുടക്കണ്ടെന്ന് ചിന്തിച്ചില്ല, ഞാൻ എന്റെ വകയിൽ മുടക്കം പറയണ്ടെന്ന് ചിന്തിച്ചില്ല, മറിച്ചോ എവിടെയുണ്ട് മുടക്കം പറയാൻ, എവിടെയുണ്ട് നന്മ മുടക്കി കളയാൻ, നന്മക്കെതിരെ സംസാരിക്കാൻ, അത് സങ്കടം നോക്കിയിട്ടാകട്ടെ രാഷ്ട്രീയം നോക്കിയിട്ടാകട്ടെ, നന്മക്ക് എതിരെ പറയുന്നവനാരോ അങ്ങനെയുള്ള മുടക്കികളെ കൂട്ടത്തിൽ നീ പെട്ടുപോകണ്ട. ഇവിടെ ആരും മുടക്കി
ഉറക്കിന്ന് പ്രതീക്ഷിക്കണ്ട, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ചില സദസ്സുകളിൽ പോയാൽ പ്രസംഗം കഴിഞ്ഞ് പോകുമ്പോ കൂടെയുള്ള ആളുകൾ പറയും കലണ്ടർ കൊടുക്കണ്ടെന്ന് പറഞ്ഞു, കൊടുത്താ ഫിത്തന ഉണ്ടാകുന്ന പറഞ്ഞത് പറഞ്ഞു. അപ്പൊ ഞാൻ പറയും അവരോട്, അങ്ങനെ ഫിത്തന ഉണ്ടാകുകയാണെങ്കിൽ ആ കലണ്ടർ കൊടുത്തിട്ട് ഫിത്തന ഉണ്ടാകണ്ട, തൽക്കാലം നന്മ ചെയ്തിട്ട് ഒരു കുഴപ്പമുണ്ടാക്കാൻ പോകണ്ട, കൊടുക്കണ്ടെന്ന് പറയലുണ്ട്. ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കലണ്ടർ വരുന്ന സമയത്ത് സിറാജുലുദ്ദീന്റെ കലണ്ടർ വരുമ്പോ നിങ്ങളൊക്കെ വാങ്ങണം. അല്ലാഹു തആല നമുക്ക് തൗഫീക് ചെയ്യട്ടെ. എന്നിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കലണ്ടറിന്റെ വില 20 ആണ്. നിങ്ങൾ എത്ര കൊടുത്താലും അയാൾ വാങ്ങും. നമ്മുടെ സ്ഥാപനത്തിന് അത്രയും ചെലവുണ്ട്. ഇപ്പൊ വിശദമായി അതിലേക്ക് കടന്നിട്ട് സമയം കളയുന്നില്ല. അല്ലാഹു നമുക്ക് നല്ലത് ചെയ്യാനുള്ള തൗഫീക് എല്ലാവർക്കും ഏറ്റിത്തരുമാറാകട്ടെ. ഈമാനുള്ള വിശ്വാസികളെ, നന്മകളെ മുടക്കി കളയുന്നവനാകരുത്. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു പറയുന്നു, നീ നിന്ദ്യതയെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, നീ അതുപോലെ നിന്റെ അഭിമാനത്തെ ജനങ്ങൾക്കിടയിൽ പുച്ഛി ചീന്താൻ നീ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ, നീ ദീനിനെ മുറുകെ പിടിക്കുക, നന്മക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിന്റെ ജീവിതത്തിൽ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നീ ഇറങ്ങുക. ഫലായന്തിഖം മിൻക ലിസാനു ബിസൗഅതിൽ ഫകുല്ലുക സൗആതുൽ വലിന്നാസി അൽസുലു. അവിടുത്താൽ മറ്റുള്ളവരെ കുറ്റം പറയുന്ന സ്വഭാവമില്ലേ? അവിടുത്താൽ മറ്റുള്ളവരെ ഇകഴ്ത്തണമെന്ന് ചിന്തിക്കുന്ന സ്വഭാവമില്ലേ? അതുകൊണ്ട് എന്ത് പറഞ്ഞാലും മറ്റുള്ളവരെ കുറ്റം പറയണം, ഇകഴ്ത്തണം, നിസാരപ്പെടുത്തണം, അങ്ങനെ ചിന്തിക്കുന്ന സ്വഭാവമില്ലേ? പറയുന്നു, മറ്റുള്ളവന്റെ അഭിമാനത്തെ കടിച്ചു കീറാം, എല്ലാവരെ കുറ്റവും പറയാം, നിന്റെ അടുക്കൽ എത്ര നാവുണ്ട്? ഒരു നാവല്ലേ ഉള്ളൂ. എന്നാ നിന്റെ കുറ്റം പറയാ, ജനങ്ങൾക്ക് ഒരുപാട് നാവുണ്ട്. നീ മറ്റുള്ളവന്റെ കുറ്റം പറഞ്ഞാൽ, മറ്റുള്ളവനെ ഇകഴ്ത്തുന്നവനായാൽ, മറ്റുള്ളവന്റെ പോരായ്മകൾ എടുത്തു പറയുന്നവനായാൽ, മറ്റുള്ളവന്റെ വീഴ്ചകൾ നോക്കി മറ്റുള്ള ആളുകൾക്കിടയിൽ അവനെ ഇകഴ്ത്തുന്ന ചിന്തയായാൽ, മറ്റുള്ള ആളുകൾക്കിടയിൽ അവനെ നിസാരപ്പെടുത്താനുള്ള വകുപ്പായി എന്തുണ്ട് വകുപ്പ് എന്ന് ചിന്തിച്ച് ജീവിക്കുന്നവനാണെങ്കിൽ, നിനക്ക് എല്ലാവരെ കുറ്റവും പറയാൻ എത്ര നാവുണ്ട്? ഒരു നാവേ ഉള്ളൂ. എന്നാ ജനങ്ങൾക്ക് മുഴുവനും ഒരുപാട് നാവ്. നീ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാൽ അവർ നിന്നെ കുറ്റം പറയാൻ അല്ലാഹു ഒരുപാട് ആളുകൾക്ക് നാവ് കൊടുക്കും. അതുകൊണ്ട് നീ നിന്റെ നാവ് കൊണ്ട് ആരെയും കുറ്റം പറയരുത്. ഒരാളെയും ഫസാദ് ഉണ്ടാക്കുന്ന വാക്ക് പറഞ്ഞു നശിപ്പിക്കരുത്. ഒരാളെയും നികേറ്റി പോകരുത്. عيناك إن أبت إليك مائبا فدعا وقل يا عين للناس أعينوا. നിന്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് നീ ഒരിക്കലും മറ്റുള്ളവൻ ഇഷ്ടപ്പെടാത്തതിലേക്ക് നോക്കരുത്. അവൻ ഇഷ്ടപ്പെടാത്തതിലേക്ക് നോക്കി രസിക്കരുത്. മറ്റുള്ളവന്റെ ഭാര്യയിലേക്ക് നീ നോക്കരുത്. മറ്റുള്ളവന്റെ പെൺകുട്ടികളിലേക്ക് നീ നോക്കരുത്. പാപ്പയും ഉമ്മയും താല്പര്യപ്പെടാത്ത ഏതെങ്കിലും ആൺകുട്ടികളെ നോക്കിയിട്ട് അവനെ കൈക്കലാക്കാൻ എന്ത് വകുപ്പെന്ന് പാപ്പനെയും ഉമ്മനെയും വഞ്ചിച്ച് അവനെ ഒന്ന് കൈക്കലാക്കിയിട്ട് അവന്റെ കൂടെ ജീവിക്കണമെന്ന് പെങ്ങന്മാരെ നിങ്ങൾ ചിന്തിക്കും. ഓ എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, പാപ്പയുടെയും ഉമ്മയുടെയും ശിക്ഷണത്തിൽ സന്തോഷത്തോടെ കുടുംബ ജീവിതം നയിക്കുന്ന കുടുംബങ്ങളിൽ കയറിയിട്ട് ഏതെങ്കിലും പെൺകുട്ടികളെ നിങ്ങൾ പിഴപ്പിക്കരുത്. മറ്റുള്ള പെൺകുട്ടികളെ നിങ്ങൾ പിഴക്കുന്ന വഴിയിലേക്ക് വലിച്ചേക്കരുത്. അവരവരെ പാപ്പമാർക്കെതിരെ പറയുന്ന വാക്ക് പറയുന്ന, അവരെ ഉമ്മമാരോടെ തിരിവറിയുന്ന രൂപത്തിലേക്ക് നിങ്ങൾ ആവശ്യമില്ലാത്ത നോട്ടം നിങ്ങൾ മറ്റുള്ളവരിൽ നോക്കരുത്. നിങ്ങൾ അങ്ങനെ നോക്കിയാൽ നീ അവന്റെ കണ്ണിനോട് പറയൂ, കണ്ണിനെ നീ ഉപദേശിക്കണം, നിനക്ക് രണ്ട് കണ്ണേ ഉള്ളൂ, മറ്റുള്ള ഒരുപാട് ജനങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് കണ്ണുകളുണ്ട്, ആ കണ്ണുകൊണ്ട് നിന്നെ അവർ കാണുന്നുണ്ട് എന്ന ബോധത്തോടോടെ ജീവിക്കണേ മനുഷ്യ. മഹാനായ
عن إمامنا الشافعي رضي الله عنه بريد وعاشر بمعروف وعاشروهن بالمعروف حبيبايا نبي محمد رسول الله صلى الله عليه وسلم تنقلوا بدشمان നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നല്ലത് മാത്രം പറയുകയും നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാകണം. വസാമിഹ മനിഅതദാ, എന്തെങ്കിലും പോരായ്മ സംഭവിച്ചു പോയാൽ വിട്ടുവീഴ്ച ചെയ്യുന്ന നല്ല വിട്ടുവീഴ്ചയുടെ മനോഭാവം സമ്പാദിക്കണം. നല്ല വിട്ടുവീഴ്ച ചെയ്യുന്ന സ്വഭാവം ജീവിതത്തിൽ കൊണ്ടുവരണം. ഏത് തിന്മ ഏത് തിന്മയും നന്മ കൊണ്ട് പ്രതിരോധിക്കണം. ഏത് തിന്മയോടും നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയണം. ഏത് തിന്മക്കെതിരെയും നന്മ കൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കണം. അങ്ങനെ പ്രതിരോധിച്ചാൽ ഖുർആൻ പറയുന്നു, ഏത് വെറുക്കുന്നവനോടും ചിരിക്കാൻ കഴിയണം. ഏത് വെറുപ്പെറിഞ്ഞവനോടും പുഞ്ചിരി സമ്മാനിക്കാൻ കഴിയണം. ഏത് തെറിവിളിക്കുന്നവന്റെ മുഖത്തും പുഞ്ചിരി കൊടുക്കാൻ കഴിയണം. ഏകീകഴുത്തുന്നവനോടും നല്ലത് പറയാൻ കഴിയണം. ഏത് ചീത്ത വിളിക്കുന്നവനോടും നല്ലത് കൊണ്ട് ഉപദേശിക്കാൻ കഴിയണം. നല്ല വാക്ക് മാത്രം പ്രയോഗിക്കണം. നിങ്ങൾ കണ്ടില്ലേ മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ, അഹ്മദുൽ കബീർ റിഫാഇ ഒരാള് പച്ചയായി തെറി വിളിക്കുന്ന കത്തയച്ചു. മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹുവിന് കത്ത് കിട്ടിയപ്പോ മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു കത്ത് വായിച്ചിട്ട് അയാൾക്ക് മറുപടി ചെയ്തതാണ്. എന്താ മറുപടി? മോനെ, നിന്റെ കത്ത് വായിച്ചപ്പോ എനിക്ക് ബോധ്യപ്പെട്ടു ഞാൻ വളരെ മോശക്കാരനാണ്. എനിക്ക് ആദ്യമേ അറിയാം ഞാൻ മോശക്കാരനാണ്. എന്റെ റബ്ബിന്റെ അടുക്കൽ ഞാൻ എങ്ങനെ വിജയിക്കുമെന്ന് ബേജാറിലാണ്. എന്റെ ആഹ്റം എങ്ങനെ നന്നാക്കിയെടുക്കുമെന്ന് പേടിയിലാണ്. എന്റെ ജീവിതം മുഴുക്കെ എന്റെ പരലോകത്തിന്റെ കാര്യത്തിൽ വലിയ ടെൻഷനിലാണ്. നിങ്ങളയച്ച കത്ത് കിട്ടിയപ്പോ എനിക്കൊന്നുകൂടി ബോധ്യപ്പെട്ടു ഞാൻ വളരെ മോശക്കാരനാണ്. എന്റെ നന്മ ഉദ്ദേശിച്ച് ഞാൻ നന്നാകണമെന്ന നീയത്തോട് എന്റെ മോശങ്ങളും എന്റെ പോരായ്മകളും എന്റെ വീഴ്ചകളും സൂചിപ്പിച്ച് ആ വീഴ്ചകളിൽ നിന്ന് എനിക്കൊന്ന് തെന്നി മാറിയിട്ടൊന്ന് നന്നായി ജീവിക്കാനുള്ള അവസരമൊരുക്കി തന്ന നിങ്ങൾക്ക് എന്റെ റബ്ബ് നല്ലത് ചെയ്യട്ടെ. എനിക്ക് നിങ്ങൾ ദ്വാരിയണേ. ഇങ്ങോട്ട് വളരെ മോശമായി തെറി വിളിച്ച് കത്തെഴുതിയപ്പോ മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ വളരെ നല്ല സൗമ്യമായ ഭാഷയിൽ തിരിച്ച് മറുപടി കൊടുത്തപ്പോ ആ മനുഷ്യന്റെ മനസ്സങ്ങ് മാറിപ്പോയി. അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ഇന്നടുക്കൽ വന്നിട്ട് പറയൂ, ശൈഖ് അവർകളെ, ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചുപോയി. തെറ്റിദ്ധാരണയുടെ കാരണത്താൽ ഞാൻ നിങ്ങളെ ഇകഴ്ത്തി സംസാരിച്ചുപോയി, നിങ്ങളെ തെറി വിളിച്ചുപോയി, നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തിപ്പോയി, നിങ്ങളെ ഞാൻ ഇകഴ്ത്തിപ്പോയി. പാവപ്പെട്ട എനിക്ക് നിങ്ങളെ പൊരുത്തപ്പെട്ടു തരുമോ? അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു മാപ്പ് ചോദിച്ചു. നമ്മളെ സമൂഹം എങ്ങോട്ടാണ്? നിങ്ങൾ ആലോചിച്ചു നോക്കിയുള്ള വിശ്വാസികളെ, ഈ അടുത്ത് ഉംറക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു അമീറിനോട് ചോദിച്ചു. എന്താണ് ചോദ്യം അറിയോ? ഉംറക്ക് പോകുന്ന സമയത്ത് ആളുകൾക്ക് പ്രത്യേകം കൂടുതലായിട്ട് വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു. എങ്ങനെ? ഉംറക്കും ഹജ്ജിനൊക്കെ പോയാൽ ഹജ്ജിനും ഉംറക്കെ വരുന്ന ആളുകൾക്ക് കൂടുതൽ ഷൈത്താനിന്റെ എന്തെങ്കിലും സ്വാധീനം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു അതെന്താ? അപ്പൊ ഇയാള് പറഞ്ഞു, നല്ല സ്വഭാവമുള്ള ആളുകള്, നല്ല നിലക്ക് പെരുമാറുന്ന നമുക്ക് പരിചയമുള്ള ആളുകള് തന്നെ ഉംറക്കും ഹജ്ജിനൊക്കെ പോയാൽ ആ ഹജ്ജിനും ഉംറക്കും പോകുന്ന അവസരങ്ങളിൽ അവിടെ എത്തുമ്പോ അവിടെ തിരിച്ചു വരുന്നതിന്റെ ഇടയിൽ രണ്ടും മൂന്നും ആളുകൾ തെറ്റിയിട്ടാ തിരിച്ചു വരിക. അസ്തഗ്ഫിറുല്ലാഹ് അൽ അസീം. എങ്ങനെ
ഹജ്ജിനും ഉംറക്കുമാണ് പോയത്. പോയിട്ട് തിരിച്ചു വരുമ്പോഴോ ഗ്രൂപ്പിലുണ്ടായ ആളുകളുമായിട്ട് തെറ്റിത്തിരിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരിക. ചില ആളുകൾ പിന്നെ അമീറന്മാർക്ക് ഇവരെ നന്നാക്കലാണ് പണി എന്ന് പറഞ്ഞു. അസ്തഗ്ഫിറുല്ലാഹ് അൽഅലീം. പോയത് എന്തിനാണ്? എന്തിനാ ഉംറക്ക് പോകുന്നത്? എന്തിനാ ഉംറക്ക് പോകുന്നത്? അദ്ദേഹം ജീവിതം ഒന്ന് നന്നാകാൻ, പിന്നെ അതുവരെ സംഭവിച്ചു പോയ ഇടപാടുകളും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി വീട്ടി, എല്ലാ ഇടപാടും പൂർത്തിയാക്കി എല്ലാം കൊടുത്ത് വീട്ടി ഒന്ന് അള്ളാഹുവിനോടുള്ള ഇടപാടും കൂടി പൂർത്തിയാക്കാൻ വേണ്ടി ജീവിതത്തിൽ സംഭവിച്ചു പോയ കറകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അള്ളാഹുവിന്റെ മുന്നിൽ ഒന്ന് നന്നാകണം. ഇത് ചിന്തിച്ചിട്ടല്ലേ ഉംറക്ക് പോവാ. ഇപ്പൊ എങ്ങനെയാണ് നിനക്ക് അറിയില്ല, ഉംറക്ക് ഇപ്പൊ ഒരു ടൂർ പാക്കേജ് ആയിപ്പോയി. അള്ളാഹു തആല നമ്മളെ നന്നാക്കി തരട്ടെ. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരാൾ സൗദി അറേബ്യയിൽ ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അള്ളാഹ് കൈബാലയത്തിന്റെ അടുക്കലൊക്കെ വളരെ കുറഞ്ഞ ആളുകള്, പലർക്കും അങ്ങോട്ട് കടക്കാൻ കഴിയുന്നില്ല, തവാഫ് പോലും ചെയ്യാൻ കഴിയുന്നില്ല, പേടിയാണ് കൊറോണ കൊണ്ട്. എല്ലാ മുസീബത്തിലും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ ഉയർത്തിത്തരണം റഹ്മാനെ. ഒരു പരീക്ഷണവും നീ ഞങ്ങൾക്ക് തരരുത് റഹ്മാനെ. വിശ്വാസികൾക്ക് നീ ഇസ്സത്ത് തരണം റഹ്മാനെ. ഞങ്ങൾക്ക് എന്തും ചോദിച്ചു വാങ്ങാനുള്ള കേഹമാണ്, അവിടെയും ഞങ്ങൾക്ക് ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കരുത് റഹ്മാനെ. വിശദമായി ഞാനിപ്പോ ഇതിലേക്ക് കടക്കുന്നില്ല. ഈമാനുള്ള വിശ്വാസികളെ ഭൂമിയിൽ ഫസാദ് കൊണ്ട് നിറഞ്ഞു പോയാൽ അല്ലാഹു തആല പല രൂപത്തിലുമുള്ള പരീക്ഷണങ്ങൾ കൊണ്ടും പല മതിയ പരീക്ഷണങ്ങൾ കൊണ്ടും പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും അല്ലാഹു തആല മനുഷ്യനെ പരീക്ഷിക്കുമെന്ന് ഹബീബായ അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനുള്ള വിശ്വാസികളെ ശരിക്കും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ. മനുഷ്യന് ഭൗതികമായി പലതും നേടിയപ്പോ, ഭൗതികപരമായി മനുഷ്യന് ഒരുപാട് പുരോഗതികൾ ലഭിച്ചപ്പോ മനുഷ്യന് അഹങ്കാരം കൂടിപ്പോയി. വിശ്വാസികളെ കൂട്ടത്തിൽ തന്നെ അഹങ്കാരം പറയുന്നവരെ തീർച്ചു പോയി. ഇന്നല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിം ഫഖൂർ. അല്ലാഹു കിബറന്മാരെ ഇഷ്ടപ്പെടില്ല, അല്ലാഹു അഭിമാനം പറയുന്നവരെ ഇഷ്ടപ്പെടില്ല, കിബർ പറയുന്നവരെ ഇഷ്ടപ്പെടില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നു, അല്ലാഹുവിന് ഇഷ്ടമില്ലാത്തൊരു സമൂഹമാണ് അഹങ്കാരികൾ. അതുകൊണ്ടല്ലേ നിങ്ങൾ കണ്ടില്ലേ ഖാറൂൻ, ആ ഖാറൂനിനെ അല്ലാഹു തആല നശിപ്പിച്ചു കളഞ്ഞു. പരിശുദ്ധ ഖുർആൻ അതെടുത്ത് പറയുന്നുണ്ട്, ഖാല ഇന്നമാ ഉതീതു അലാ ഇൽമിൻ ഇന്നി അവലം യഅലം അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി മിനൽ ഖുറൂനി മൻ ഹുവ അശദ്ദു മിൻഹു ഖുവത വ അക്സറു ജംഅ വലാ യുസ്അലു അൻ ദുനൂബിഹിൽ മുജ്രിമൂൻ. ഖാറൂനി എന്ന് പറയുന്ന വലിയ മുതലാളിയെ നിങ്ങൾ കേട്ടില്ലേ? ആ ഖാറൂൻ മുതലാളി പറഞ്ഞു, എന്റെ കൈവശമുള്ള വിദ്യ കൊണ്ട് മാത്രമാണ് എനിക്ക് ദുന്യാവ് മുഴുവനും കിട്ടിയത്, എന്റെ കഴിവ് കൊണ്ടാണ് ഞാൻ ദുന്യാവ് സമ്പാദിച്ചെടുത്തത്, എന്റെ കഴിവ് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയത്. എന്നാൽ അവന് മുമ്പ് അവനേക്കാൾ കടുത്ത ശിക്ഷയുള്ളവരും കൂടുതൽ സംഘബലമുള്ളവരും തലമുറകൾ അള്ളാഹു നശിപ്പിച്ചു എന്ന ബോധം ഖാറൂനിന്റെ മനസ്സിലുണ്ടായില്ലേ? ഖാറൂൻ എന്ന് പറയുന്ന മുതലാളി, ആ മുതലാളിയുടെ മനസ്സിലങ്ങ് തോന്നിപ്പോയി, എന്റെ സമ്പത്തും എന്റെ ദുന്യാവും എന്റെ ഈ മുഴുവൻ അതേ കൊട്ടാരവും. എത്രത്തോളം ഖാറൂനിന്റെ കൊട്ടാരത്തിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞോ? ഖാറൂനിന്റെ കൊട്ടാരത്തിന്റെ കീകളും ചാവികളും സൂക്ഷിക്കാൻ തന്നെ വലിയ റൂം ആ ഖാറൂൻ മുതലാളി നിർമ്മിച്ചിട്ട് പോലും വേണ്ടതുപോലെ കീ സൂക്ഷിക്കാൻ ഖാറൂനിന് കഴിഞ്ഞില്ല. ആ നിലക്ക് വലിയ കൊട്ടാരവും വലിയ കീകളും വലിയ ചാവികളും ഉള്ള വലിയ മണിമാളികകൾ നിർമ്മിച്ചു വെച്ച ഖാറൂൻ, ആ ഖാറൂനിനെ കുറിച്ചുള്ള പറയുന്നു, അവനേക്കാൾ വലിയ മനുവ ശബ്ദമിനു കൂവത്ത് അക്സറു ജംഅ അവനേക്കാൾ വലിയ മുതലാളിയാരെയും അവനേക്കാൾ വലിയ സംഘത്തെയൊക്കെ അല്ലാഹു തആല ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവനത് ചിന്തിക്കാതെ പോയി. വലാ യുസ്അലു അൻ ദുനൂബിഹിൽ മുജ്രിമൂൻ. അവര് ചിന്തിച്ചു പോയോ ജീവിതത്തിൽ ചെയ്യുന്ന തെറ്റുകളും പാപങ്ങളൊന്നും റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടില്ലെന്ന രൂപത്തിൽ. ദുന്യാവില് പലതും കിട്ടിയപ്പോ, ദുന്യാവില് പല പുരോഗതിയും കിട്ടിയപ്പോ ഞങ്ങള് തികഞ്ഞവരാണെന്നൊരു ധാരണ അവരെ മനസ്സിൽ വന്നു പോയോ?
കാറൂന മുതലാളിയെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഭൂമി അവനെ വിഴുങ്ങിപ്പോയി. വിശാലമായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. ഭൂമി കാറൂനിനെയും ആ മുതലാളിയുടെ കൊട്ടാരവും എല്ലാം ഭൂമി വിഴുങ്ങിപ്പോയി. പരിശുദ്ധ ഖുർആൻ പറയുന്നത്, അവൻ എത്ര ഭാഗ്യമില്ലാത്തവനാണ്. ഫഖർജാല ഖൗമിഹി ഫീ സീനതിഹി ഖാല അല്ലദീന യുരീദൂന അൽ ഹയാത ദുനിയാ യാ ലൈത ലനാ മിത്ലമാ ഊതിയ ഖാറൂൻ ഇന്നഹു ലദു ഹള്ളിൻ അലീം. ആ കാറൂനിന്റെ ദുനിയാവും കാറൂനിന്റെ സൗകര്യങ്ങളും കാറൂനിന്റെ സൗകര്യവും കാറൂനിന്റെ ജീവിതവും കണ്ടിട്ട് ദുനിയാവ് ആഗ്രഹിച്ച് ജീവിക്കുന്ന ജനങ്ങളും അറിയാതെ പറഞ്ഞുപോയി, ഇന്നഹു ലദു ഹള്ളിൻ അലീം. ആ കാറൂൻ എത്ര വലിയ ഭാഗ്യവാനാ, ആ കാറൂൻ എത്ര സൗകര്യമുള്ളവനാ, എത്ര വലിയ ഹള്ളുള്ളവനാ, എത്ര വലിയ തൗഫീഖുള്ളവനാ. എത്രയാണ് അല്ലാഹു അവന് കൊടുത്തത് എന്ന് കാറൂൻ അവന്റെ ഭംഗി കാണിച്ച് അവന്റെ ദുനിയാവിന്റെ പ്രൗഢി കാണിച്ച് പുറത്തിറങ്ങിയപ്പോ അന്നത്തെ കാലത്ത് ജീവിക്കുന്ന ആളുകൾ പറഞ്ഞുപോയി, പറയുന്ന ആ ഭൂമി അവനെ അങ്ങ് വിഴുങ്ങിപ്പോയി. ഭൂമി അവനെ അങ്ങ് വിഴുങ്ങിപ്പോയി. തടുക്കാൻ കഴിയുന്ന സമ്പത്ത് കാറൂനിന്റെ കയ്യിലുണ്ടായില്ല, അവന്റെ പ്രജകളെ കയ്യിലുണ്ടായില്ല, അവന്റെ പട്ടാളങ്ങളെ കയ്യിലുണ്ടായില്ല. ഫിറഔനാകുന്ന ഭരണാധികാരിയെ അതാ മൂസാ നബി അലൈഹിസ്സലാമിനോട് അധികാരം കാണിച്ച് മൂസാ നബി അലൈഹിസ്സലാമിനെതിരെയും അവിടത്തിൽ വിശ്വസിച്ച സമൂഹത്തിനെതിരെ അക്രമങ്ങൾ അയച്ചുവിട്ട് അഹങ്കാരം പറഞ്ഞപ്പോ കപ്പലില്ലാത്തത് കൊണ്ടല്ല, രക്ഷിക്കാനുള്ള കപ്പിത്താനില്ലാത്തത് കൊണ്ടല്ല, കരസൈന്യമില്ലാത്തത് കൊണ്ടല്ല, നാവികസേന ഇല്ലാത്തത് കൊണ്ടല്ല, ധിക്കാരം അധികരിച്ചു വന്ന ഫിറഔനിനെ അല്ലാഹു തആല വെള്ളത്തിലങ്ങ് മുക്കിയപ്പോ ആ കടയെ വെള്ളത്തിലും നിരക്ഷപ്പെടുത്താൻ ഒരു നാവികസേനക്കും കഴിഞ്ഞില്ല, ഒരു കരസേനക്കും കഴിഞ്ഞില്ല, ഒരു മുതലാളിക്കും കഴിഞ്ഞില്ല, ഒരു തൊഴിലാളിക്കും കഴിഞ്ഞില്ല, ഒരു അനുയായിക്കും കഴിഞ്ഞില്ല, ഒരു നേതാവിനും കഴിഞ്ഞില്ല. കാരണം റബ്ബിന്റെ തീരുമാനത്തെ മറികടക്കാൻ കഴിയുന്ന ഒരു തീരുമാനവും ഇവിടെ പറയാനില്ല. എന്താണ് ഇവരെ അല്ലാഹു തആല ഇങ്ങനെ ശിക്ഷിക്കാനുള്ള കാരണം? ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കിയതാണ്, കിബ്ര് നടിച്ചതാണ്, അഹങ്കാരം നടിച്ചതാണ്. അതുകൊണ്ട് ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഞാൻ നിങ്ങളെ വിരോധിക്കുന്നു, അന്തസ്തുമ മുസ്ലിം, ഒരു മുസ്ലിമിനെയും നീ ചെറുവിളിക്കാൻ പോകരുത്, ഒരു വിശ്വാസിയും നീ കേൾക്കാൻ പോകരുത്, ഒരു വിശ്വാസിയും കുറ്റം പറയാൻ പോകരുത്, ഒരു മനുഷ്യനെയും നീ കേൾക്കാൻ പോകരുത്. ഒരാവത്തു സത്യക കാതിബ, ഒരു സത്യവാനെയും കള്ളമാന കള്ളനാക്കാൻ പോകരുത്, ഒരു സത്യം പറയുന്നവനെയും കള്ളനായി ചിത്രീകരിക്കരുത്. ഔത്തു കദിബ സ്വാദിഖ, ഒരു കള്ളം പറയുന്നവനെയും സത്യവാനും ഈ ജനങ്ങളെ മുന്നിൽ നീ ചിത്രീകരിക്കരുത്. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറയുന്നു, വതഅസിയ ഇമാമൻ ആദില, നീതിമാനായ ഭരണാധികാരിയോട് എതിര് ചെയ്യരുത്. വതുഫ്സിദ ഫിൽ അർളി, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്നതിൽ നിന്ന് ഞാൻ നിങ്ങളെ വിരോധിച്ചിട്ടുണ്ട്. ഭൂമിയിൽ ജീവിക്കുമ്പോ ആരോടും അക്രമം ചെയ്യാതെ എല്ലാവർക്കും നല്ലത് ചെയ്ത് റബ്ബിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ ഇന്നമാ ജസാ ഉല്ലദീന യുഹാരിബൂനല്ലാഹ വറസൂലഹു വയസ്അൂന ഫിൽ അർളി ഫസാദൻ അയ്യഖ്തുലു ഔ യസല്ലബു ഔ തുഖത്താ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫി ഔ യൂഫൂ മിനൽ അർളി ദാലിക ലഹും ഖിസ്യും ഫിദ് ദുനിയ വലഹും في الآخرة عذاب أليم. ഭൂമിയിൽ ജീവിക്കുമ്പോ ഫസാദ് ഉണ്ടാക്കി ജീവിച്ചാൽ
ഭൂമിയിൽ ജീവിക്കുമ്പോൾ അക്രമം ചെയ്ത് ജീവിച്ചാൽ, അല്ലാഹുവിനെ മറന്ന് ജീവിച്ചാൽ, റബ്ബിന്റെ പൊരുത്തം പ്രതീക്ഷിക്കാതെ ജീവിച്ചാൽ, നീണ്ട ആയത്താണ് ഇപ്പൊ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഖുർആൻ പറയുന്നു ദുനിയാവിൽ തന്നെ ചില ആളുകൾക്ക് അല്ലാഹു ശിക്ഷ നൽകും എന്ന് പറഞ്ഞു ഖുർആൻ പറയുന്നു. എന്തായാലും ആഖിറത്തിൽ അവന് ശക്തമായ വല്ലാത്ത നിന്ദ്യതയുണ്ട്. പരിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞിട്ട് പറയാണ്, ഇല്ലല്ലദീന താബൂ മിൻ ഖബ്ലി അൻ തഖ്ദിറു അലൈഹിം ഫഅലമു അന്ന അല്ലാഹ ഗഫൂറുർ റഹീം. ആർക്കാണ് ഈ നിന്ദ്യതയും അദാബും ഒക്കെ ഖദീ റബ്ബിന്റെ പാരത്രിയിലോകത്ത് കാത്തിരിക്കുന്നത്? ഇല്ലല്ലദീന താബൂ മിൻ ഖബ്ലി, അല്ലാഹുവിലേക്ക് മരിച്ചുപോയി തിരിച്ചു പോകുന്നതിന്റെ മുമ്പ് തൗബ ചെയ്യുന്ന ആളുകൾക്കൊഴികെ മുഴുവൻ ആളുകളെയും ആ നിന്ദ്യത കാത്തിരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്റെ വയലുകൾക്കാൻ വന്ന ഉമ്മമാരോട്, എന്റെ വയലുകൾക്കാൻ വന്ന പെങ്ങന്മാരോട്, എന്റെ വയലുകൾക്കാൻ വന്ന ചെറുപ്പക്കാരോട്, എന്റെ ശബ്ദം ശ്രവിക്കാൻ വന്ന പ്രിയപ്പെട്ട ഉപ്പാപ്പമാരോട് ഉപ്പമാരോട് ഒരൊറ്റ വാക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞത് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തി ഞാനെങ്കിൽ നിർത്തട്ടെ. ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത് എന്നാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത് എന്നാണ്. ഒരു സ്ഥലത്തും ഒരു ഫസാദും ഒരു പ്രശ്നവും ഒരു കുഴപ്പവും നമ്മളാൽ ഉണ്ടാകരുത്. അത് പിന്നെ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത് എന്നാണ് പറഞ്ഞതെങ്കിൽ സ്വന്തം ഭാര്യയും ഭർത്താവും തെറ്റിപ്പോകുന്ന വിധത്തിലുള്ള കുഴപ്പം നമ്മൾ ഉണ്ടാക്കരുത് എന്ന് പറയേണ്ടതില്ലല്ലോ. ബാപ്പയും മക്കളും തമ്മിൽ തെറ്റിപ്പോകുന്ന സ്വഭാവം അതുണ്ടാകരുത് എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. സ്വന്തം ബാപ്പനോട് എതിര് പറയുന്ന പെൺകുട്ടിയെ മാറ്റിയെടുക്കരുത് എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കാതെ ജീവിക്കണം എന്നാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം. അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾക്ക് വരുന്ന സർവ വിഷമങ്ങളെയും അല്ലാഹു തആല ഉയർത്തിത്തരും. അല്ലാഹു നമ്മളെ വിഷമങ്ങളൊക്കെ ഉയർത്തിത്തരട്ടെ. ഈമാനുള്ള വിശ്വാസികളും നിരുന്ന സ്ഥലത്ത് എഴുന്നേറ്റിരുന്നാൽ ഒരു ചെറിയ ചരിത്രം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ എന്റെ പ്രസംഗം അങ്ങ് നിർത്തുന്നു. അല്ലാഹു ഞങ്ങളെ ഈ മജ്ലിസ് ഞങ്ങൾക്ക് ആഖിറത്തിൽ ഉപകരിക്കുന്ന ഒരു നല്ല മജ്ലിസായി നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കി തരണം റഹ്മാനെ. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ആ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വല്ലാത്ത പ്രയാസം വന്നു, വല്ലാത്ത ബുദ്ധിമുട്ട്, മഴയില്ലാത്ത പ്രയാസം, അതുപോലെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ, ജനങ്ങൾക്കൊക്കെ രോഗം വരാൻ തുടങ്ങി. എന്താ കാരണം? വെള്ളം ഇല്ല. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പാവപ്പെട്ട ഒരാൾ വന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളെ, എന്തിനാ നിങ്ങളുടെ അടുക്കല് ബൈത്തുൽ മാൽ? എന്തിനാണ് അല്ലാഹു തആല നിങ്ങളെ കയ്യിൽ സമ്പത്ത് തന്നത്? ഭരണാധികാരികളെ കയ്യിലുള്ള സമ്പത്തിനാണ് ബൈത്തുൽ മാൽ എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ള സമ്പത്ത് അതെന്തിനു തന്നതാ? ജനങ്ങൾ ആവശ്യത്തിന് ചെലവഴിക്കാൻ തന്നതല്ലേ? ജനങ്ങളെ വിഷമം നീക്കാൻ തന്നതല്ലേ? ജനങ്ങളെ ബുദ്ധിമുട്ട് നീക്കാൻ തന്നതല്ലേ? മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനോട് ഈ പാവപ്പെട്ട പ്രയാസം അനുഭവിക്കുന്ന അടിമ ഒന്ന് ചോദിക്കുന്നു, നിങ്ങളൊന്ന് ബൈത്തുൽ മാല് കൊണ്ട് ജനങ്ങളെ സഹായിക്കണേ. കാരണം ആ നിലക്ക് ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ വല്ലാത്ത വരൾച്ച കൊണ്ട് നമ്മുടെ സമൂഹം പരീക്ഷിക്കപ്പെട്ടു. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതിന് ഞാൻ എന്താ വേണ്ടത്? അപ്പൊ ഇയാൾ പറഞ്ഞു, നിങ്ങളെ കയ്യിലുള്ള സമ്പത്ത് ആർക്കുള്ളതാ? അത് അല്ലാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കാനുള്ളതല്ലേ? ആളുകൾക്ക് അവർ പ്രയാസം അനുഭവിക്കുമ്പോൾ കൊടുക്കാനുള്ളതല്ലേ? അത് പിടിച്ചു വെക്കാനുള്ളതല്ലോ. ആ സമ്പത്ത് ചെലവഴിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കുറെ സമയം ഇങ്ങനെ ചിന്തിച്ചു, അല്ലാഹ് ഞാൻ ഇതെങ്ങനെയാണ് ഓഹരി ചെയ്യേണ്ടത്? കാരണം ജനങ്ങളൊക്കെ വലിയ പ്രയാസത്തിലാ, വെള്ളമില്ല, വരൾച്ച കൊണ്ട് ബുദ്ധിമുട്ടിലാണ്. വരൾച്ച വന്നാൽ പിന്നെ ഭക്ഷണം കിട്ടാനില്ല, കാരണം വെള്ളമില്ലാതൊരു ഭക്ഷണവും ഉണ്ടാകുന്നില്ല. വലിയ പ്രയാസം നേരിടുന്ന സമയം മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്ന, മോനെ നിങ്ങളെ വിഷമത്തിൽ എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ തരാം, പക്ഷേ നിങ്ങളൊന്ന് എന്നെ സഹായിക്കുമോ? ഈ വന്ന അടിമയുടെ ചോദ്യം ഞാൻ എങ്ങനെയാ സഹായിക്കേണ്ടത്? ഉടനെ തന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, നിങ്ങളൊന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. എന്തിനാ ദുആ ചെയ്യേണ്ടത് എന്ന് അറിയോ? അയ്യുഅഖ്തനീ മിനന്നാർ,
ഇവിടെയുള്ള വരൾച്ച, ഇവിടെയുള്ള പ്രയാസം, ഇവിടെയുള്ള വിഷമം, അതിന് പരിധിയുണ്ട്, അതിനെല്ലാറ്റിനും പരിധിയുണ്ട്. ഭൗതിക ലോകത്തെ ഏറ്റവും വലിയ ശിക്ഷ മരണമാണ്. ഇവിടെ പ്രയാസം വന്നാൽ അവസാനം സംഭവിക്കാനുള്ളത് മരണമാണ്. അതിന്റെ അപ്പുറം ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. എന്നാ മോനെ, എന്റെ ബേജാറി ദുനിയാവിന്റെ കാര്യത്തിലല്ല, ആഹ്റത്തിൽ നരകത്തിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടണം, ആ നരകത്തിൽ നിന്നൊന്ന് രക്ഷ കിട്ടണം. അതിനുവേണ്ടി അല്ലാഹുവിനോടൊന്ന് മോചനം കിട്ടാൻ എനിക്ക് ദുആ ചെയ്തു തരുമോ? ഈ പാവപ്പെട്ട അടിമ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടപ്പോ ിലേക്കങ്ങ് തിരിഞ്ഞു നിന്നു വാനലോകത്തേക്കങ്ങ് കൈയുയർത്തി, എന്റെ റബ്ബ് എന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ വിഷമമനുഭവിച്ച് മനസ്സ് പൊട്ടിയിട്ടുള്ള ദ്വാ, വലിയ ഇജാബത്തുള്ള ദ്വാ, മനസ്സറിഞ്ഞുള്ള ദ്വാ, മനസ്സ് പൊട്ടിയുള്ള ദ്വാ. ഇതുപോലെ പള്ളിയിലെ ഉസ്താദ് മിമ്പറിന്റെ മേലെ വെച്ച് ദ്വാ ചെയ്യുമ്പോ اللهم اغفر للمؤمنين والمؤمنات അള്ളാഹ് സർവ്വ മുഅ്മിനീകൾക്കും മുഅ്മിനാത്തുകൾക്കും പൊറുക്കണേ എന്ന് പറയുമ്പോ സദസ്സിലുള്ളവൻ ഇങ്ങനെ കൈവച്ചിട്ടുണ്ട്, എവിടെയോ ആലോചിച്ചിരിക്കുകയാണ്, ഒരു ബോധമില്ല അവനെ, എല്ലാരും കൈവച്ചപ്പോ ഇങ്ങനെ കൈവച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ മീൻ പറച്ചിലല്ല, മറിച്ചോ മനസ്സറിഞ്ഞ് അള്ളാഹുയിലേക്ക് തിരിച്ചുള്ള ദുആ, ഇജാബത്തുള്ള ദുആയാണെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സാന്നിധ്യത്തോടുള്ള ദുആക്ക് ഇജാബത്തുണ്ട്. ഈ മഹാൻ മനസ്സറിഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനു വേണ്ടി ഒരൊറ്റ ദുആ, അല്ലാഹ് ഞങ്ങളെ സഹായിച്ച ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ നീ സഹായിക്കണേ അല്ലാഹ്. എങ്ങനെ സഹായിക്കണം? ഞങ്ങളെ സഹായിച്ചതിന് പകരം ആഹ്റത്തില് വിജയം കൊടുത്തു നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ സഹായിക്കണേ അല്ലാഹ്. ദുആ ചെയ്തു കൊടുത്തപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു സഹായിക്കുകയാണ്, എല്ലാ സഹായവും കൊടുക്കുകയാണ്. വിഷമം അനുഭവിച്ചു വന്നവന്റെ ദുആ അവൻ സഹായിക്കുമ്പോ ആ മനസ്സ് സന്തോഷിച്ചുള്ള ദുആ, വലിയ ഇജാബത്തുള്ള ദുആയാണല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു ചോദിച്ചപ്പോ മനസ്സറിഞ്ഞങ്ങ് ദുആ ചെയ്തു കൊടുത്തു. കൊടുത്തു പോകുന്ന സമയത്ത് അതാ വാനലോകത്തു നിന്ന് വലിയ മഴ പെയ്തു പോയി. ആ മഴ പെയ്യുന്ന സമയത്തൊരതാ ഒരു കടലാസിലെഴുതി വരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നരകമോചനം കൊടുത്തുപോയി. ലോകസിട്ടാവായ റബ്ബ് നരകമോചനം കൊണ്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ ആദരിച്ചു പോയി. എന്താ കാരണം? വിഷമം അനുഭവിക്കുന്ന ആളുകളോ അവരെ വിഷമത്തിലും നിരക്ഷപ്പെടുത്തിയ റബ്ബേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ രക്ഷപ്പെടുത്തണേ എന്ന് പാവപ്പെട്ടൊരു മനുഷ്യന്റെ ദുആ കിട്ടിയപ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നരകമോചനം സാക്ഷ്യപ്പെടുത്തുന്ന പത്രം മഹാനവരുടെ കയ്യിൽ കിട്ടിപ്പോയി. എന്റെ വയലുകൾക്കുന്ന ഉപ്പമാരെ, ഏത് വിഷമം അനുഭവിക്കുന്നവനെയും സഹായിക്കണം, ഏത് പ്രയാസം അനുഭവിക്കുന്നവനെയും സഹായിക്കണം. അവന്റെ ദുആക്ക് വലിയ ഇജാബത്താണ്. എവിടെയും നമ്മൾ അഹങ്കാരികളാകരുത്, എവിടെയും നമ്മൾ വലിയവരാണെന്ന് ചിന്തിക്കരുത്, ഞാൻ തികഞ്ഞവനാണെന്ന് ചിന്തിക്കരുത്. മറിച്ചോ, ഞാൻ ഏറ്റവും മോശക്കാരനാണ്, എന്റെ കാരണം കൊണ്ടാണ് ഇവിടെ പല മുസീബത്തുകളും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് എന്റെ മനസ്സ് നന്നാക്കി റബ്ബിനോട് തൗബ ചെയ്യണമെന്ന നിയത്തോട് ജീവിതം നന്നാക്കണമെന്ന് പാവപ്പെട്ട മുത്തല്ലിമാ എന്നെ ഓർമ്മപ്പെടുത്തി. നിങ്ങൾ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. അല്ലാഹ് ആ നിലക്ക് ഞങ്ങൾക്ക് ആഹ്റത്തിൽ ഉപകരിക്കുന്ന ഒരു മജ്ലിസായി ഞങ്ങളെ ഈ മജ്ലിസിനെയും ഞങ്ങളെ സർവ മജ്ലിസുകളെയും നീ കബൂലാക്കി തരണേ അല്ലാഹ്. അതിനാവശ്യമായ ശുദ്ധിയുള്ള ജീവിതം തരണം റഹ്മാന്. നിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ പാവപ്പെട്ട അടിമകളായ ഞങ്ങളെ നീപ്പെടുത്തണം റഹ്മാന്. ഞങ്ങളെ ഉമ്മബാപ്പമാരപ്പെടുത്തണം റഹ്മാന്. ഞങ്ങളെ ഭാര്യ മക്കളെപ്പെടുത്തണം റഹ്മാന്. ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളെപ്പെടുത്തണം റഹ്മാന്.
ഭൂമിയിലെ ഫസാദ് ഉണ്ടാക്കുന്നവരിൽ നീ ഞങ്ങളെപ്പെടുത്തി നശിപ്പിക്കരുത് റഹ്മാന്. നല്ലത് പറയാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലതിനു വേണ്ടി ശബ്ദിക്കാനും നല്ലതിനു വേണ്ടി പ്രവർത്തിക്കാനും പാവപ്പെട്ട അടിയങ്ങളായ ഞങ്ങൾക്ക് നീ തൗഫീക് തരണം റഹ്മാന്. ഞങ്ങളെയും സ്നേഹിക്കുന്നവരെയും നീ ക്യാൻസർ തന്ന് പരീക്ഷിക്കരുത് റഹ്മാന്. കൊറോണ തന്ന് പരീക്ഷിക്കരുത് റഹ്മാന്. കിഡ്നി നഷ്ടപ്പെടുന്നവരാക്കരുത് റഹ്മാന്. അത്തരം മാറാ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കരുത് റഹ്മാന്. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തുൽ ജീവിപ്പിക്കണം റഹ്മാന്. ആഫിയത്തില് ജീവിപ്പിക്കണം റഹ്മാന്. തഖ്വയിൽ ജീവിപ്പിക്കണം റഹ്മാന്. നല്ലതിനു വേണ്ടി ശബ്ദിക്കാനുള്ള തൗഫീഖ് തരണം റഹ്മാന്. നല്ലത് പറയാനുള്ള നാവ് തരണം റഹ്മാന്. നല്ലതിനു വേണ്ടിയുള്ള സംസാരിക്കുന്ന നാവ് തരണം റഹ്മാന്. ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്നവരിൽ നീ ഞങ്ങളെപ്പെടുത്തി നശിപ്പിക്കരുത് റഹ്മാന്. അല്ലാ, ഏറ്റവും വലിയ വിജയം അവസാനം ഒന്ന് വിജയിച്ച് കിട്ടലാണ്, ആഖിബത്തൊന്ന് നന്നായി കിട്ടലാണ്. ആഖിബത്ത് മോശമായാൽ ബലഅം ഇബ്നു ബഅൂറയെ ഖുർആൻ പരിചയപ്പെടുത്തിയത് മസലുഹു കമസലിൽ ഖൽബ്, നായ പോലെ ചത്തുപോയി എന്നാണ്. ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ ഞങ്ങളെയും ഞങ്ങളെ ഉമ്മബാപ്പമാരെയും ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളെയും പെടുത്തരുത് റഹ്മാന്. ഞങ്ങളെ ഈമാൻ സലാമത്താക്കി തരണം റഹ്മാന്. ഞങ്ങളെ ഈമാൻ രക്ഷപ്പെടുത്തി തരണം റഹ്മാന്. മരിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല കലിമ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് ചിരിച്ചുകൊണ്ട് മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെപ്പെടുത്തണം റഹ്മാന്. അതിനാവശ്യമായ ജീവിതം പാവപ്പെട്ട അടിയങ്ങളായ ഞങ്ങൾക്കും ഞങ്ങളെ ഉമ്മബാപ്പമാരും ഭാര്യ മക്കളും ഉസ്താദുമാരും കൂട്ടുകാരും സഹപാഠികൾ സഹചാരികൾ സഹപ്രവർത്തകർ ആരൊക്കെ ഉണ്ടോ ഞങ്ങൾക്കെല്ലാവർക്കും നീ തന്നനുഗ്രഹിക്കണം റഹ്മാന്. ആ നല്ല ജീവിതം കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണം റഹ്മാന്. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين امين برحمتك يا ارحم الراحمين. حجن وانا اغريت ايور ആവശ്യം ഞാനും ഭാര്യയും ആഫിയത്തോടു കൂടെ ഹജ്ജിനും ഉംറക്കും പോയി തിരിച്ചു വരാൻ വേണ്ടി തൗഫീഖിന് ദുആർക്കണം എന്ന് പറഞ്ഞ ഒരാൾ സംഭാവന കൊടുത്തുവെച്ചു. അല്ലാഹുവർക്കും ഞങ്ങൾക്കും ഹജ്ജും ഉംറയും ഒക്കെ നീ തൗഫീഖ് തരണം റഹ്മാനെ. ഇപ്പോഴും പലരും ഉംറക്ക് പോകണം എന്ന് കരുതി ഒരുങ്ങി നിന്നിട്ട് പോകാൻ കഴിയാതെ വലിയ വിഷമത്തിൽ നിൽക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹ് ഈ മജ്ലിസിന്റെ ഹഖ് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീക്കി ഞങ്ങളെ നീ മദീനയിൽ എത്തിക്കണം റഹ്മാനെ. ഉംറ ചെയ്ത് തിരിച്ചു വരാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തരണം റഹ്മാനെ. ഹജ്ജിന് ആഗ്രഹിച്ച് ദുആർക്കാൻ പറഞ്ഞവർക്കും ഞങ്ങൾക്കും നീ ഒരുപാട് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് തരണം റഹ്മാനെ. കൊണ്ട് കഴിയുന്ന സഹായ സംഘാടകർക്ക് ഇൻഷാഅല്ലാഹ് സലാത്തിൽ എന്ന സമയത്ത് ചെയ്തു കൊടുക്കണം. വിശ്വാസികളെ നിങ്ങൾക്ക് വിഷമം തോന്നരുത്. ഞാൻ മാറി വിസ്കരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരുന്നു. നേരത്തെ തുടങ്ങണം എന്ന് കരുതിയതായിരുന്നു സംഘാടകരോട് ഞാൻ പറഞ്ഞിരുന്നു. എനിക്കത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തുടങ്ങണം എന്ന് പറഞ്ഞിരുന്നു. അല്പസമയം നിങ്ങളൊക്കെ എത്താൻ വേണ്ടി ഞാൻ വീട്ടിൽ കാത്തിരുന്നതാണ്. അല്ലാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. അല്ലാഹു തൗഫീഖ് ചെയ്താൽ വിശദമായി വീണ്ടും പറയാൻ അത് കേൾക്കാനും അല്ലാഹു നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു നമുക്ക് എല്ലാവർക്കും ഏറ്റിത്തരട്ടെ. ധാരാളം ഇൽമും അല്ലാഹു തആല ഏറ്റിത്തരട്ടെ. എല്ലാവരും സലാത്തിൽ എന്ന സമയത്ത് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം എല്ലാവരും സഹായിച്ചു